ഹായ് ഫ്രണ്ട്സ്, ഓപ്പൺ എജ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിലെ ദേശീയ ജലപാതകളെ കുറിച്ചാണ്. പ്രധാനമായും നാല് തരത്തിലുള്ള ഗതാഗത മാർഗങ്ങളാണ് നമുക്കുള്ളത്: റോഡ് ഗതാഗതം, റെയിൽ ഗതാഗതം, ജലഗതാഗതം, വ്യോമഗതാഗതം. ഇതിലെ ജലഗതാഗതവുമായി ബന്ധപ്പെട്ട പ്രധാന ദേശീയ ജലപാതകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ജലഗതാഗതം എന്താണെന്ന് നോക്കാം. സമുദ്രം, നദികൾ, കായലുകൾ, കനാലുകൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ടുള്ള ഗതാഗതത്തിനെയാണ് ജലഗതാഗതം എന്ന് പറയുന്നത്. അതുപോലെ ജലഗതാഗതത്തിന് അനുയോജ്യമായ പാതകളെയാണ് ജലപാതകളെന്ന് പറയുന്നത്. ജലപാതകളെ നമുക്ക് പ്രധാനമായും രണ്ടായി തിരിക്കാം: സമുദ്ര ജലപാതകളും ഉൾനാടൻ ജലപാതകളും. ഇതിലെ ഉൾനാടൻ ജലഗതാഗതവുമായി ബന്ധപ്പെട്ട പാതകളാണ് ദേശീയ ജലപാതകൾ, അല്ലെങ്കിൽ നാഷണൽ വാട്ടർവേയ്സ്. നമ്മുടെ നാട്ടിൽ റെയിൽവേയും റോഡ് ഗതാഗതവും വരുന്നതിന് മുമ്പ് നമ്മൾ പ്രധാനമായും ആശ്രയിച്ചിരുന്നത് ഉൾനാടൻ ജലഗതാഗതത്തിനെയാണ്. പക്ഷേ റോഡ് ഗതാഗതവും റെയിൽ ഗതാഗതവും ശക്തിപ്പെട്ടതോടുകൂടി ജലഗതാഗതം ഉപയോഗിക്കാതെയായി. പക്ഷേ ഇപ്പോഴും മറ്റ് ഗതാഗത മാർഗങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ചിലവ് കുറഞ്ഞതും മലിനീകരണം കുറഞ്ഞതുമായ ഗതാഗത മാർഗം ജലഗതാഗതം തന്നെയാണ്. അതായത് ഏറ്റവും ചിലവ് കുറഞ്ഞ ഗതാഗത മാർഗം ജലഗതാഗതം, അതുപോലെ ഏറ്റവും ചിലവ് കൂടിയ ഗതാഗത മാർഗം വ്യോമഗതാഗതം. ഇനി നമുക്ക് ഉൾനാടൻ ജലഗതാഗതവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെക്കുറിച്ച് നോക്കാം. ഉൾനാടൻ ജലഗതാഗതവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ് ഇൻലാൻഡ് വാട്ടർവേ അതോറിറ്റി ഓഫ് ഇന്ത്യ, അല്ലെങ്കിൽ ഇവായ്. ഇതിൻ്റെ മലയാളത്തിൽ പറയുന്നത് ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി എന്നാണ്. ഇന്ത്യയിലെ ഉൾനാടൻ ജലഗതാഗതത്തിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥാപനമാണ് ഇൻലാൻഡ് വാട്ടർവേയ്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ, അല്ലെങ്കിൽ ഇവായ്. 1985 ഇൻലാൻഡ് വാട്ടർവേയ്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം രൂപം കൊണ്ട സ്ഥാപനമാണ് ഇൻലാൻഡ് വാട്ടർവേയ്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ. ഇത് സ്ഥാപിതമായത് 1986 ഒക്ടോബർ 27 ഇതിൻ്റെ ആസ്ഥാനം ഉത്തർപ്രദേശിലെ നോയിഡ. കേരളത്തിൽ ഇതിൻ്റെ ആസ്ഥാനം കൊച്ചിയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഉൾനാടൻ ജലഗതാഗതത്തിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥാപനമാണ് ഇൻലാൻഡ് വാട്ടർവേയ്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ. ഇത് സ്ഥാപിതമായത് 1986 ഒക്ടോബർ 27 ഇതിൻ്റെ ആസ്ഥാനം ഉത്തർപ്രദേശിലെ നോയിഡ. കേരളത്തിൽ ഇതിൻ്റെ ആസ്ഥാനം കൊച്ചി. ഉൾനാടൻ ജലഗതാഗതവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് നാഷണൽ ഇൻലാൻഡ് നാവിഗേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, അല്ലെങ്കിൽ നിനി. നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ച നാഷണൽ വാട്ടർവേയ്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ, അല്ലെങ്കിൽ ഇവായുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നാഷണൽ ഇൻലാൻഡ് നാവിഗേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാവിധ ട്രെയിനിങ്ങുകളും നൽകുന്ന സ്ഥാപനമാണ് നാഷണൽ ഇൻലാൻഡ് നാവിഗേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. ജലഗതാഗതത്തെപ്പറ്റി പഠിപ്പിക്കുന്ന സ്ഥാപനം നാഷണൽ ഇൻലാൻഡ് നാവിഗേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. നിനി ആസ്ഥാനം ബീഹാറിലെ പാറ്റ്ന. അപ്പോൾ പഠിപ്പിക്കുന്ന സ്ഥാപനം ആയതുകൊണ്ട് നമുക്ക് പാറ്റ്ന എന്ന് ഓർത്തു വെക്കാം. അടുത്തതായി നമുക്ക് ജലഗതാഗതവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ആദ്യത്തേത് സംസ്ഥാന ജലഗതാഗത വകുപ്പ്, അല്ലെങ്കിൽ സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്. ഇതിനെ ചുരുക്കി SWTD എന്നും പറയാറുണ്ട്. 1968 ഇത് സ്ഥാപിച്ചത്. ഇതിൻ്റെ ആസ്ഥാനം ആലപ്പുഴയാണ്. SWTD പോലെ കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗത വികസനവുമായി ബന്ധപ്പെട്ട മറ്റൊരു സ്ഥാപനമാണ് കോസ്റ്റൽ ഷിപ്പിംഗ് ആൻഡ് ഇൻലാൻഡ് നാവിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അല്ലെങ്കിൽ CSIND. പേരൊന്നും കൂടെ ഓർത്തു വെക്കാം: കോസ്റ്റൽ ഷിപ്പിംഗ് ആൻഡ് ഇൻലാൻഡ് നാവിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, CSIND. കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗതവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് KSINC. ഇതിൻ്റെ ഫുൾ ഫോം കേരള ഷിപ്പിംഗ് ആൻഡ് ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷൻ. 1989 ഇത് സ്ഥാപിച്ചത്. ഇതിൻ്റെ ആസ്ഥാനം കൊച്ചിയാണ്. കേരള ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷൻ, അല്ലെങ്കിൽ കിൻകോയും, അതുപോലെ കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ, അല്ലെങ്കിൽ KSIയും കൂടി യോജിച്ചാണ് KSINC രൂപീകരിച്ചത്. അടുത്ത സ്ഥാപനം കേരള വാട്ടർവേയ്സ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ്, അല്ലെങ്കിൽ KWIL. ഇതിൻ്റെ ആസ്ഥാനം കൊച്ചിയാണ്. കേരള സർക്കാരിൻ്റെയും കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ്, അല്ലെങ്കിൽ സിയാലിൻ്റെയും സംയുക്ത സംരംഭമാണ് KWIL. ഇനി നമുക്ക് ദേശീയ ഉൾനാടൻ ജലപാതകളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ചു 1986 ഒക്ടോബർ 27 ഇൻലാൻഡ് വാട്ടർവേയ്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ സ്ഥാപിതമായത്. 2016 ഇന്ത്യയിലാകെ 5 ദേശീയ ജലപാതകളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ 2016 ദ നാഷണൽ വാട്ടർവേയ്സ് ആക്ട് പ്രകാരം 106 ജലപാതകൾ കൂടി ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തു. അപ്പോൾ ഇപ്പോഴത്തെ ഇന്ത്യയിലെ ഉൾനാടൻ ദേശീയ ജലപാതകളുടെ എണ്ണം 106+5, അതായത് 111 ആണ്. അപ്പോൾ
ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ദേശീയ ജലപാതകളുടെ എണ്ണം 111. ഈ 111 ദേശീയ ജലപാതകളുടെയും കൂടി ആകെ നീളം ഏകദേശം 14,500 കിലോമീറ്ററാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള നാഷണൽ വാട്ടർവേയ്സിൻ്റെ ലെങ്ത് ചില ഗവൺമെൻറ് വെബ്സൈറ്റുകളിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ ഓപ്ഷൻസ് നോക്കി കറക്റ്റായിട്ടുള്ള ആൻസേഴ്സ് എടുക്കുക. നാഷണൽ വാട്ടർവേയ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. 111 ദേശീയ ജലപാതകളുണ്ട് നമ്മൾ പഠിച്ചു. ഇതിലെ 5 ദേശീയ ജലപാതകൾ കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിലെ ദേശീയ ജലപാതകളുടെ ആകെ എണ്ണം 5. ഇതിൽ 4 പൂർണ്ണമായും കേരളത്തിലാണ്. 1 കേരളവും തമിഴ്നാടുമായി പങ്കിടുന്നു. കേരളത്തിലെ ദേശീയ ജലപാതകളുടെ ആകെ നീളം ഏകദേശം 476 കിലോമീറ്ററാണ്. ഇത് ഏകദേശ വാല്യൂ ആണ്. ചില ഡോക്യുമെൻസിൽ ഇത് ചെറിയ വേരിയേഷൻസ് കാണിക്കാറുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ആകെ ദേശീയ ജലപാതകളുടെ എണ്ണം 111. അതിൽ 5 കേരളത്തിലാണ്. അതിൽ 1 തമിഴ്നാടും കേരളവുമായി പങ്കിടുന്നു. ഇവിടെ ഒരു പോയിന്റും കൂടി ഓർത്തു വെക്കാം. സാഗർമാല പ്രോഗ്രാം ഇന്ത്യയിലെ ജലപാതകളുടെയും തീരദേശത്തിൻ്റെയും വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേന്ദ്ര സർക്കാർ പ്രോഗ്രാമാണ് സാഗർമാല. 2015 യൂണിയൻ ക്യാബിനറ്റ് അംഗീകരിച്ച ഈ പ്രോഗ്രാം 2016 ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ നമ്മൾ പഠിച്ചു, ഇന്ത്യയിലാകെ 111 ദേശീയ ജലപാതകളാണ് ഉള്ളത്. ഈ 111 5 കേരളത്തിലാണ്. ഇതിൽ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ദേശീയ ജലപാതകളെക്കുറിച്ച് നമുക്ക് ഗൂഗിൾ എർത്തിൻ്റെ സഹായത്തോടെ ഈ വീഡിയോയിൽ നിന്ന് പഠിക്കാം. ആദ്യത്തേത് ദേശീയ ജലപാത 1, അല്ലെങ്കിൽ നാഷണൽ വാട്ടർവേ 1. ഇന്ത്യയിലെ ആദ്യത്തെ ഉൾനാടൻ ദേശീയ ജലപാതയാണ് നാഷണൽ വാട്ടർവേ 1. അപ്പോൾ ഈ മാപ്പിലേക്ക് ഒന്ന് നോക്കിയേ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി, അല്ലെങ്കിൽ നാഷണൽ റിവർ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഗംഗയാണ്. ഈ ഗംഗാനദിയിലാണ് ദേശീയ ജലപാത 1 സ്ഥിതി ചെയ്യുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഗംഗ, ഭാഗീരഥി, ഹൂഗ്ലി നദികളിലാണ് ദേശീയ ജലപാത 1 സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഭാഗീരഥി നദി എന്ന് പറയുന്നത് ഗംഗയുടെ ഉത്ഭവസ്ഥാനത്തുള്ള ഭാഗീരഥി നദിയല്ല, ഗംഗാനദിക്കും ഹൂഗ്ലി നദിക്കും ഇടയിലുള്ള ഒരു ചെറിയ പോർഷനാണ്. ഉത്തർപ്രദേശിലെ അലഹബാദിനെയും പശ്ചിമബംഗാളിലെ ഹാൽദിയയുമാണ് ഈ ദേശീയ ജലപാത ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കൊന്നും കൂടെ നോക്കാം. ദേശീയ ജലപാത 1 സ്ഥിതി ചെയ്യുന്നത് ഗംഗ, ഭാഗീരഥി, ഹൂഗ്ലി നദികളിലാണ്. ഉത്തർപ്രദേശിലെ അലഹബാദിനെയും പശ്ചിമബംഗാളിലെ ഹാൽദിയയുമാണിത് ബന്ധിപ്പിക്കുന്നത്. ഇന്ത്യയിലെ നിലവിൽ ഉപയോഗത്തിലുള്ള ഏറ്റവും നീളം കൂടിയ ജലപാത ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ദേശീയ ജലപാത 1. ഇതിൻ്റെ നീളം കൂടെ നോക്കാം. 1620 കിലോമീറ്ററാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ നീളം. ഇനി നമുക്ക് ദേശീയ ജലപാത 1 കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കാം. ദേശീയ ജലപാത 1 സ്റ്റാർട്ട് ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ അലഹബാദിൽ നിന്നാണ് നമ്മൾ പഠിച്ചു. അപ്പം ആദ്യത്തെ സംസ്ഥാനം ഉത്തർപ്രദേശ്, 2 ബീഹാർ, 3 ജാർഖണ്ഡ്, 4 വെസ്റ്റ് ബംഗാൾ. അപ്പോൾ 4 സംസ്ഥാനങ്ങളിലൂടെയാണ് ദേശീയ ജലപാത 1 കടന്നു പോകുന്നത്. 1986 ഇതിനെ ദേശീയ ജലപാതയായി പ്രഖ്യാപിച്ചത്. നാഷണൽ വാട്ടർവേ 1 വരുന്നൊരു പ്രധാനപ്പെട്ട ബാരേജാണ് ഫറാക്ക ബാരേജ്. ഫറാക്ക ബാരേജിൽ വെച്ചാണ് ദേശീയ ജലപാത 1 ഗംഗാനദിയിൽ നിന്ന് ഭാഗീരഥി നദിയിലേക്ക് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ദേശീയ ജലപാത 1 ഗംഗ, ഭാഗീരഥി, ഹൂഗ്ലി നദികളിൽ സ്ഥിതി ചെയ്യുന്നു. ഉത്തർപ്രദേശിലെ അലഹബാദിനെയും പശ്ചിമബംഗാളിലെ ഹാൽദിയയും തമ്മിൽ കണക്ട് ചെയ്യുന്നു. ഇന്ത്യയിലെ നിലവിലുള്ളതിൽ ഉപയോഗത്തിലുള്ള ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാതയാണ്. ഇതിൻ്റെ നീളം 1620 കിലോമീറ്റർ. അടുത്ത പ്രധാനപ്പെട്ട ദേശീയ ജലപാതയാണ് ദേശീയ ജലപാത 2, അല്ലെങ്കിൽ നാഷണൽ വാട്ടർവേ 2. അപ്പോൾ ഈ മാപ്പിലേക്ക് ഒന്ന് നോക്കിയേ. ഗംഗാനദി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നദിയാണ് ബ്രഹ്മപുത്ര നദി. ബ്രഹ്മപുത്ര നദിയിലാണ് ദേശീയ ജലപാത 2 സ്ഥിതി ചെയ്യുന്നത്. ദേശീയ ജലപാത 2 സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ആസാം. ആസാമിലെ സാദിയയെയും ദുബ്രിയെയുമാണ് ദേശീയ ജലപാത 2 കണക്ട് ചെയ്യുന്നത്. ദുബ്രി എന്ന് പറയുന്നത് ബംഗ്ലാദേശ് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ബ്രഹ്മപുത്ര നദിയിലാണ് ദേശീയ ജലപാത 2 സ്ഥിതി ചെയ്യുന്നത്. ആസാമിലെ സാദിയയും ദുബ്രിയെയുമാണ് ഇത് കണക്ട് ചെയ്യുന്നത്. ദേശീയ ജലപാത 2 നീളം കൂടി ഒന്ന് നോക്കിയേക്കാം. 891 കിലോമീറ്ററാണ് ദേശീയ ജലപാത 2 നീളം. 1988 ഇതിനെ ദേശീയ ജലപാതയായി പ്രഖ്യാപിച്ചത്. നമ്മൾ ദേശീയ ജലപാത 1 അലഹബാദ് മുതൽ ഹാൽദി എന്ന് പഠിച്ചു. അതുപോലെ ദേശീയ ജലപാത 2 സാദിയ മുതൽ ദുബ്രി വരെ. ദേശീയ ജലപാത 1 2 തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ബംഗ്ലാദേശിനുള്ളിലൂടെയുള്ള ഒരു ജലഗതാഗത പാതയാണ് ഇൻഡോ ബംഗ്ലാദേശ് പ്രോട്ടോകോൾ റൂട്ട്. ഇതിൻ്റെ നീളം ഏകദേശം 1720 കിലോമീറ്ററാണ്. അപ്പോൾ ഇൻഡോ ബംഗ്ലാദേശ് പ്രോട്ടോകോൾ റൂട്ട് നോർത്ത് ഈസ്റ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെയും മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെയും തമ്മിൽ ജലമാർഗം ബന്ധിപ്പിക്കുന്നു.
അടുത്തതായി ദേശീയ ജലപാത 3 അല്ലെങ്കിൽ നാഷണൽ വാട്ടർവേ 3. അപ്പം മാപ്പിലേക്കൊന്ന് ശ്രദ്ധിച്ചേ. ദേശീയ ജലപാത 3 സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനമായ കേരളത്തിലാണ്. 1993 ഇതിനെ ദേശീയ ജലപാതയായി പ്രഖ്യാപിച്ചത്. ദേശീയ ജലപാത 3 കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങൾ കൊല്ലം, കോഴിക്കോട്. അപ്പോൾ മാപ്പിലേക്ക് നോക്കി, കൊല്ലം മുതൽ കോഴിക്കോട് വരെ കണക്ട് ചെയ്യുന്ന ദേശീയ ജലപാതയാണ് ദേശീയ ജലപാത 3. മുൻപ് ഇത് കൊല്ലത്തെയും കോട്ടപ്പുറത്തെയും തമ്മിലായിരുന്നു കണക്ട് ചെയ്തിരുന്നത്. പക്ഷേ 2016 നാഷണൽ വാട്ടർവേ ആക്ട് പ്രകാരം ഇത് കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങൾ കൊല്ലം മുതൽ കോഴിക്കോട് വരെ. നമുക്കിതിൻ്റെ നീളം കൂടി ഒന്ന് പഠിച്ചു വെക്കാം. 365 കിലോമീറ്റർ ആണ് ദേശീയ ജലപാത 3 പ്രഖ്യാപിത നീളം. മുൻപ് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ ഉണ്ടായിരുന്ന 205 കിലോമീറ്ററും അതിനുശേഷം കോട്ടപ്പുറം മുതൽ കോഴിക്കോട് വരെയുള്ള 160 കിലോമീറ്ററും കൂടി ചേർന്നാണ് ഇപ്പോഴുള്ള 365 കിലോമീറ്റർ നീളമുള്ളത്. സെൻട്രൽ ഗവൺമെൻറ് സൈറ്റ് പ്രകാരം ഇതിൻ്റെ നീളം 375 കിലോമീറ്റർ ആണ്. അതുകൊണ്ട് പരീക്ഷയ്ക്ക് ഓപ്ഷനിൽ നോക്കി കറക്റ്റായിട്ടുള്ള ആൻസർ എടുക്കുക. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാത 3. കായലുകൾ, കനാലുകൾ, നദികൾ എന്നിവ കൂട്ടി യോജിപ്പിച്ചാണ് ദേശീയ ജലപാത 3 രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് വെസ്റ്റ് കോസ്റ്റ് കനാൽ, ചമ്പക്കര കനാൽ, ഉദ്യോഗമണ്ഡൽ കനാൽ, അതുപോലെ അഷ്ടമുടി കായലും വേമ്പനാട്ട് കായലും. നാഷണൽ വാട്ടർവേ 3 പൊതുവെ അറിയപ്പെടുന്ന പേരാണ് വെസ്റ്റ് കോസ്റ്റ് കനാൽ അല്ലെങ്കിൽ WCC. ഇത് കൊല്ലം മുതൽ കോഴിക്കോട് വരെയുള്ള സ്ട്രെയിറ്റ് പോർഷനാണ്. ദേശീയ ജലപാത 3 ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കനാലാണ് ചമ്പക്കര കനാൽ. കൊച്ചിയെയും അമ്പലമുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന 14 കിലോമീറ്റർ നീളമുള്ള കനാലാണ് ചമ്പക്കര കനാൽ. ദേശീയ ജലപാത 3 മറ്റൊരു ഇമ്പോർട്ടൻ്റ് കനാലാണ് ഉദ്യോഗമണ്ഡൽ കനാൽ. കൊച്ചിയെയും പാതാളത്തെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന കനാലാണ് ഉദ്യോഗമണ്ഡൽ കനാൽ. ഇതിൻ്റെ നീളം 23 കിലോമീറ്റർ. അപ്പം നാഷണൽ വാട്ടർവേ 3 ഒന്നും കൂടെ നോക്കാം. കേരളത്തിലാണ് നാഷണൽ വാട്ടർവേ 3 സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ ദേശീയ ജലപാതയായി പ്രഖ്യാപിച്ചത് 1993. കൊല്ലം മുതൽ കോഴിക്കോട് വരെ കണക്ട് ചെയ്യുന്നു. ഇപ്പോഴത്തെ ഇതിൻ്റെ പ്രഖ്യാപിത നീളം 365 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാതയാണിത്. ഇതിനെ വെസ്റ്റ് കോസ്റ്റ് കനാൽ അല്ലെങ്കിൽ WCC എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇതിൽ വരുന്ന മറ്റു രണ്ട് പ്രധാനപ്പെട്ട കനാലുകളാണ് ചമ്പക്കര കനാലും ഉദ്യോഗമണ്ഡൽ കനാലും. വെസ്റ്റ് കോസ്റ്റ് കനാലിൻ്റെ കൊല്ലം മുതൽ കോഴിക്കോട് വരെയുള്ള ഭാഗമാണ് ദേശീയ ജലപാത 3 ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ വെസ്റ്റ് കോസ്റ്റ് കനാലിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ക്വില്ലിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ വെസ്റ്റ് കോസ്റ്റ് കനാലിൻ്റെ ഏകദേശ നീളം 620 കിലോമീറ്റർ ആയിരിക്കും. അടുത്തത് ദേശീയ ജലപാത 4 അല്ലെങ്കിൽ നാഷണൽ വാട്ടർവേ 4. അപ്പോൾ മാപ്പിലേക്ക് നോക്കി, ഇത് പ്രധാനമായും കണക്ട് ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലെ കാക്കിനാടയെയും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയും തമ്മിലാണ്. ഇത് കൂടാതെ ഗോദാവരി നദിയിലെ ഒരു ഭാഗം തെലങ്കാനയിലെ ഭദ്രാജലവുമായും കൃഷ്ണാ നദിയിലെ ചെറിയ ഭാഗം തെലങ്കാനയിലെ വസീറാബാദുമായും കണക്ട് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ഉൾപ്പെട്ട സംസ്ഥാനങ്ങളും കൂടി നോക്കാം. ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട്, കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരി. ഇതിനെ ദേശീയ ജലപാതയായി പ്രഖ്യാപിച്ചത് 2008. ദേശീയ ജലപാത 4 പ്രധാനമായും കനാലുകളും നദികളും തടാകങ്ങളും ചേർന്നതാണ്. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കാക്കിനാട കനാൽ, ഗോദാവരി നദി, അതുപോലെ കൃഷ്ണ നദി, എല്ലൂരു കനാൽ, കമ്മമൂർ കനാൽ, പുലിക്കാട്ട് തടാകം, ബക്കിംഗ്ഹാം കനാൽ എന്നിവയാണ്. ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായുള്ള ഇതിൻ്റെ നീളം 1078 കിലോമീറ്റർ ആണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ദേശീയ ജലപാത 4 കണക്ട് ചെയ്യുന്നത് കാക്കിനാട, പുതുച്ചേരി. ഉൾപ്പെട്ടിട്ടുള്ള സംസ്ഥാനങ്ങൾ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട്, കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരി. ദേശീയ ജലപാതയെ പ്രഖ്യാപിച്ചത് 2008. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രധാന ഭാഗങ്ങളാണ് കാക്കിനാട കനാൽ, ഗോദാവരി നദി, കൃഷ്ണ നദി, എല്ലൂരു കനാൽ, കമ്മമൂർ കനാൽ, പുലിക്കാട്ട് ലേക്ക്, ബക്കിംഗ്ഹാം കനാൽ എന്നിവ. ദേശീയ ജലപാത 4 കാക്കിനാടയും പുതുച്ചേരിയും തമ്മിൽ കണക്ട് ചെയ്യുന്നത് നമ്മൾ പഠിച്ചു. എന്നാൽ 2016 നാഷണൽ വാട്ടർവേ ആക്ട് പ്രകാരം ഇതിനെ മഹാരാഷ്ട്ര വരെയും കർണാടക വരെയും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മാപ്പിലേക്ക് നോക്കി, ഗോദാവരി നദി വഴി മഹാരാഷ്ട്രയിലെ നാസിക്കിനെയും കൃഷ്ണ നദി വഴി കർണാടകയിലെ ഗലാഗളിയെയും തമ്മിൽ കണക്ട് ചെയ്യുന്നു. അപ്പോൾ ദേശീയ ജലപാത കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങളിൽ കാക്കിനാടയും പുതുച്ചേരിയും കൂടാതെ ഉൾപ്പെട്ടിട്ടുള്ള മറ്റ് സ്ഥലങ്ങളാണ് മഹാരാഷ്ട്രയിലെ നാസിക്, കർണാടകയിലെ ഗലാഗളി. അപ്പോൾ ഇതും കൂടെ ഉൾപ്പെടുമ്പോൾ ദേശീയ ജലപാത 4 കടന്നു പോകുന്ന സംസ്ഥാനങ്ങളാണ് ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, തെലങ്കാന, മഹാരാഷ്ട്ര, കർണാടക, ഛത്തീസ്ഗഡ്, ഇതുകൂടാതെ കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരി. ദേശീയ ജലപാത 4 പൂർത്തിയാകുമ്പോൾ ഇതിൻ്റെ ആകെ നീളം 2916 കിലോമീറ്റർ ആയിരിക്കും. ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ ഇതിൻ്റെ ലെങ്ത്
2,890 കിലോമീറ്ററാണ്. അപ്പോൾ ഇത് പൂർത്തിയാകുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാത എന്ന് ചോദിച്ചാൽ ദേശീയ ജലപാത ഒന്നല്ല, ദേശീയ ജലപാത 4 ആയിരിക്കും. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ദേശീയ ജലപാത 5 അല്ലെങ്കിൽ നാഷണൽ വാട്ടർവേ 5. നാഷണൽ വാട്ടർവേ 5 രണ്ട് ഭാഗങ്ങളാണുള്ളത്. മാപ്പിലേക്ക് ഒന്ന് ശ്രദ്ധിച്ച്, ഒഡീഷയിലെ ബ്രാഹ്മണി നദിയിലുള്ള താൽച്ചർ മുതൽ ദാമ്ര വരെയുള്ള ഭാഗവും പശ്ചിമബംഗാളിനെയും ഒഡീഷയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഈസ്റ്റ് കോസ്റ്റ് കനാല്. ഇതിലെ ഈസ്റ്റ് കോസ്റ്റ് കനാല് കണക്ട് ചെയ്യുന്നത് പശ്ചിമബംഗാളിലെ ജിയോൺഖലി മുതൽ ഒഡീഷയിലെ പാരദീപ് വരെയാണ്. ഇതിനെ ദേശീയ ജലപാതയായി പ്രഖ്യാപിച്ചത് 2008. ദേശീയ ജലപാത 5 നീളം 623 കിലോമീറ്റർ. അപ്പോൾ ഒന്നും കൂടെ നോക്കാം, ദേശീയ ജലപാത 5 രണ്ട് ഭാഗങ്ങളുണ്ട്. ബ്രാഹ്മണി നദിയിലെ താൽച്ചർ മുതൽ ദാമ്ര വരെ കണക്ട് ചെയ്യുന്നു. ഈസ്റ്റ് കോസ്റ്റ് കനാല് പശ്ചിമബംഗാളിലെ ജിയോൺഖലി മുതൽ ഒഡീഷയിലെ പാരദീപ് വരെ കണക്ട് ചെയ്യുന്നു. അപ്പോൾ മാപ്പിലേക്ക് നോക്കിയാൽ നമുക്കറിയാം ജിയോൺഖലിയിൽ നാഷണൽ വാട്ടർവേ 5 നാഷണൽ വാട്ടർവേ 1 ഇൻ്റർസെക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ നീളം 623 കിലോമീറ്റർ. അപ്പോൾ ഇത്രയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ദേശീയ ജലപാതകൾ. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചു ഇന്ത്യയിലാകെ 111 ദേശീയ ജലപാതകളുണ്ട്. അതിലെ 5 നമ്മളിപ്പോൾ നോക്കിയത്. അടുത്തതായി നമുക്ക് കേരളത്തിലെ ദേശീയ ജലപാതകളെ പറ്റി നോക്കാം. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു കേരളത്തിലെ 5 ദേശീയ ജലപാതകളാണുള്ളത്. അതിൽ ദേശീയ ജലപാത 3 നമ്മൾ പഠിച്ചു. കൊല്ലത്തെയും കോഴിക്കോടിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ദേശീയ ജലപാതയാണ് ദേശീയ ജലപാത 3. ഇനി നമുക്ക് കേരളത്തിലുള്ള മറ്റ് ദേശീയ ജലപാതകളും കൂടി പഠിക്കാം. ഇത് ഓർത്തു വെക്കുന്നതിനായി നമുക്കൊരു സീക്വൻസ് ഉപയോഗിക്കാം. 3, 13, 8, 9, 59. ഇത് പെട്ടെന്ന് ഓർക്കുന്നതിന് വേണ്ടിയിട്ടാണ് 3 വരുന്ന 2 ഗ്രൂപ്പ് ചെയ്തത്, അതായത് നാഷണൽ വാട്ടർവേ 3 നാഷണൽ വാട്ടർവേ 13. ഇതിന് മറ്റൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. അറബിക്കടലിന് പാരലായാണ് നാഷണൽ വാട്ടർവേ 3 നാഷണൽ വാട്ടർവേ 13 സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്ത വരുന്നത് നാഷണൽ വാട്ടർവേ 8 നാഷണൽ വാട്ടർവേ 9 പിന്നെ 59. ആലപ്പുഴ ജില്ലയിലും കോട്ടയം ജില്ലയിലുമുള്ള ചെറിയ ജലപാതകളാണ് ഈ ഗ്രൂപ്പിലുള്ളത്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം, കേരളത്തിൽ 5 നാഷണൽ വാട്ടർവേസ് ആണുള്ളത്. നാഷണൽ വാട്ടർവേ 3, 13 പിന്നെ 8, 9, 59. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. നാഷണൽ വാട്ടർവേ 3 നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പഠിച്ചു. കൊല്ലം മുതൽ കോഴിക്കോട് വരെ കണക്ട് ചെയ്യുന്നു. ഇപ്പോഴത്തെ ഇതിൻ്റെ ആകെ നീളം 365 കിലോമീറ്ററാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാതയാണ്. ഇത് പൊതുവെ അറിയപ്പെടുന്ന പേരാണ് വെസ്റ്റ് കോസ്റ്റ് കനാൽ. അറബിക്കടലിന് പാരലായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് ദേശീയ ജലപാത 13 അല്ലെങ്കിൽ നാഷണൽ വാട്ടർവേ 13. അപ്പോൾ മാപ്പിലേക്കൊന്ന് നോക്കിയേ, കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള പൂവാറിനെയും തമിഴ്നാട്ടിലെ ഇരയമ്മൻതുറയുമാണ് ഇത് കണക്ട് ചെയ്യുന്നത്. അതായത് പൂവാർ മുതൽ ഇരയമ്മൻതുറൈ വരെയാണ് ദേശീയ ജലപാത 13 സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ വാട്ടർവേ 13 സ്ഥിതി ചെയ്യുന്നത് 2 നദികളുടെ ഇടയിലാണ്. കേരളത്തിലെ നെയ്യാർ നദിയെയും തമിഴ്നാട്ടിലെ താമ്രപർണി നദിയും തമ്മിലാണ് നാഷണൽ വാട്ടർവേ 13 കണക്ട് ചെയ്യുന്നത്. ദേശീയ ജലപാത 13 മറ്റൊരു പേരാണ് AVM കനാൽ. ഇതിൻ്റെ ഫുൾ ഫോം അനന്ത വിക്ടോറിയ മാർത്താണ്ഡം കനാൽ. ഇവിടെ ഒരു പോയിന്റും കൂടെ ഓർത്ത് വെക്കാം, കേരളത്തിനെയും തമിഴ്നാടിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ദേശീയ ജലപാതയാണ് ദേശീയ ജലപാത 13 അല്ലെങ്കിൽ AVM കനാൽ. ഇതിൻ്റെ ആകെ നീളം 11 കിലോമീറ്ററാണ്. ഈ 11 കിലോമീറ്ററിൽ 3 കിലോമീറ്റർ മാത്രമേ കേരളത്തിലുള്ളൂ, ബാക്കി 8 കിലോമീറ്റർ തമിഴ്നാട്ടിലാണുള്ളത്. അപ്പോൾ ദേശീയ ജലപാത 3, 13 നമ്മൾ പഠിച്ചു. ഇനി അടുത്ത ഗ്രൂപ്പിലുള്ളത് 8, 9, 59. ആദ്യം നമുക്ക് ദേശീയ ജലപാത 8 നോക്കാം. ആലപ്പുഴ ചങ്ങനാശ്ശേരി കനാലിന് പറയുന്ന പേരാണ് ദേശീയ ജലപാത 8 അല്ലെങ്കിൽ നാഷണൽ വാട്ടർവേ 8. അപ്പോൾ ഇത് കണക്ട് ചെയ്യുന്നത് ആലപ്പുഴയും കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയുമാണ്. ഇതിൻ്റെ നീളം കൂടി ഒന്ന് ഓർത്ത് വെക്കാം, 28 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. അപ്പോൾ ദേശീയ ജലപാത 8 കണക്ട് ചെയ്യുന്നത് ആലപ്പുഴ ചങ്ങനാശ്ശേരി. അടുത്തത് ദേശീയ ജലപാത 9 അല്ലെങ്കിൽ നാഷണൽ വാട്ടർവേ 9. അപ്പോൾ മാപ്പിലേക്ക് നോക്കിയേ, ആലപ്പുഴ കോട്ടയം അതിരമ്പുഴ കനാൽ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതിൻ്റെ നീളം 38 കിലോമീറ്റർ. അപ്പോൾ നാഷണൽ വാട്ടർവേ 9, ആലപ്പുഴ കോട്ടയം അതിരമ്പുഴ കനാൽ, നീളം 38 കിലോമീറ്റർ. നാഷണൽ വാട്ടർവേ 9 and 59 ഇടയിലുള്ള നാഷണൽ വാട്ടർവേ 13 നമ്മൾ മുൻപ് പഠിച്ചു. ദേശീയ ജലപാത 9 കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്നത് നാഷണൽ വാട്ടർവേ 59. അപ്പോൾ മാപ്പിലേക്കൊന്ന് നോക്കിയേ, കോട്ടയം വൈക്കം കനാലിൻ്റെ പേരാണ് നാഷണൽ വാട്ടർവേ 59. ഇത് കണക്ട് ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കോടിമതയും അതുപോലെ കോട്ടയം ജില്ലയിൽ തന്നെയുള്ള വൈക്കവും തമ്മിലാണ്.
ഈ നാഷണൽ വാട്ടർവേ 59 വൈക്കത്തിന് മുമ്പുള്ള വെച്ചൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് നാഷണൽ വാട്ടർവേ 3 ഇന്റർസെക്ട് ചെയ്യുന്നു. ഇതിൻ്റെ ടോട്ടൽ നീളം 42 ആണ്. അപ്പോൾ ഇത്രയാണ് കേരളത്തിലെ ദേശീയ ജലപാതകൾ. അപ്പോൾ കേരളത്തിലെ ദേശീയ ജലപാതകളാണ് 3, 13, 8, 9, 59. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കേരളത്തിലെ എല്ലാ ദേശീയ ജലപാതകളും അതോടൊപ്പം ഇന്ത്യയിലെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ദേശീയ ജലപാതകളും കവർ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഇതോടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു.